ഓ ഇതിനി മുഴുവൻ കഴിക്കുന്ന തോന്നേ. അണ്ടും കൊടുത്ത് കാട്ടി പോകാൻ പേടിയുണ്ടോ? സിംഹത്തെ കണ്ടാ പേടിയുണ്ടോ? ഉഫ്, അയ്യേ, ഊതിയാ തന്നെ പേടിയാ. ഇനി എങ്ങനെയാ ഞാൻ കാട്ടിലോട്ട് കൊണ്ടുപോകുന്നേ? ഇത് ആക്ച്വലി ഞങ്ങൾ ചെറുപ്പത്തിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു കളിയായിരുന്നു. ഇന്നത്തെ നിയാസ് അമേരിക്കൻ ബ്ലോഗ്സിൽ ഞാൻ ഞങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് കാട്ടിലേക്കാണോ? അല്ല. സൂയിലേക്കാണോ? അല്ല. സഫാരി പാർക്ക്, ടെന്നസിയിലുള്ള ഒരു സഫാരി പാർക്കിലേക്കാണ് ഇന്ന് ഞാൻ ഞങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. അതുപോലെ തന്നെ ടെന്നസിയിലെ മേജർ സിറ്റിയാണ് നാഷ്വിൽ. അവിടുത്തെ ഒരു ഡൗൺ ടൗൺ വ്യൂവും പിന്നെ അവിടുത്തെ ഒരു പെഡിസ്ട്രിയൻ ബ്രിഡ്ജും അവിടുത്തെ ഒരു സ്റ്റേഡിയമൊക്കെ കണ്ടതിന് ശേഷമായിരിക്കും സഫാരി പാർക്കിലേക്ക് പോകുന്നത്. സ്റ്റേ ട്യൂൺഡ്. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഷിക്കാഗോയിൽ നിന്ന് വന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. അപ്പം അവരും ഉണ്ട് നമ്മുടെ കൂടെ ഇന്ന് നാഷ്വിൽ കാണാൻ. അപ്പോൾ ഇന്ന് നമുക്ക് ഫസ്റ്റ് ബ്രിഡ്ജ് കാണാൻ പോകാം അല്ലേ? ഇതാണ് നാഷ്വിൽ ഡൗൺ ടൗണിലെ പെഡിസ്ട്രിയൻ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിൽ നിന്ന് കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. തൊട്ടടുത്ത് തന്നെ വേറൊരു ബ്രിഡ്ജുണ്ട്, പക്ഷെ അതിലെ വണ്ടികളൊക്കെ പോവും. അതുപോലെ തന്നെ രാത്രിയാകുമ്പം ഈ രണ്ട് ബ്രിഡ്ജും നന്നായിട്ട് ഇലുമിനേറ്റഡ് ആയിരിക്കും. അപ്പം ഡൗൺ ടൗണിലെ മെയിൻ വ്യൂ പോയിന്റ് ആണ് ഈ ബ്രിഡ്ജ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഫുൾ നാഷ്വിൽ ഡൗൺ ടൗൺ കാണാം. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് നിസാൻ്റെ ഒരു വലിയ സ്റ്റേഡിയം ഉണ്ട്. സോ നമുക്ക് ഈ പാലത്തിൽ നിന്ന് കാണുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേ? Hi, I'm Shobin, and this is the Nissan Stadium in Nashville, Tennessee. This is where the Tennessee Titans, NFL team, they play football here. Right now it's the off season. The season will start in September. They play at least 8 games a season at home. So when they're playing, all this parking lot and the stadium will be filled. സഫാരി പാർക്ക്. ഇതാണ് ടെന്നസിയിലെ അലാമോ എന്ന് പറഞ്ഞ സ്ഥലത്തെ സഫാരി പാർക്ക്. ഞങ്ങളിപ്പം സഫാരി പാർക്കിലെത്തി. അവിടുത്തെ എൻട്രൻസ് നിൽക്കുക. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു കടയുണ്ട്, അവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അതുപോലെ തന്നെ അവരിങ്ങനെ അകത്തുള്ള ആനിമൽസിന് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഫുഡൊക്കെ തരും. ഓരോ കപ്പിലാണ് അവർ ഫുഡൊക്കെ തരുന്നത്. അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻസ് ഇറങ്ങിയ ഒരു മാപ്പും തന്നു. അപ്പോൾ ഏതൊക്കെ ആനിമൽസ് ആണ്, ഏത് റൂട്ടിലാണ് പോകേണ്ടതെന്നൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അങ്ങനെ സഫാരി പാർക്ക് കാണാനുള്ള ജേർണി നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം തന്നെ നല്ലൊരു മയിലിനെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മളായിരിക്കും വണ്ടിക്കകത്തിരിക്കുന്നത്. ആനിമൽസ് എല്ലാം പുറത്തായിരിക്കും. ഈ സഫാരി പാർക്ക് 170 acres ആണ്. അതിൽ കൂടുതലുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ അവരങ്ങനെയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത്. അപ്പം അത്രയും ഏക്കറാണ്. കുറേ ആനിമൽസ് ഉണ്ട്. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. സോ ഞങ്ങൾ ഇങ്ങനെയായിരിക്കും ഫുഡ് കൊടുക്കുന്നത്. സോ ആനിമൽസ് വരുന്നതും ഫുഡ് കഴിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ കൊച്ചു കൊച്ചു തമാശകളും കേൾക്കാം. കുറച്ചുകൂടെ കേറ്റിക്ക്, കുറച്ചുകൂടെ ഒരേപോലെ ഉണ്ടല്ലോ. നടക്കുന്നതിന് വേണ്ടേ? ആ തൊപ്പിയും കൊടുക്കാം അവർക്ക്. ഒരെണ്ണം വെക്കട്ടെ. ഏയ് വടിമാറടാ മുണ്ടക്കൽ ശേഖര. ദേ ഞാൻ പറഞ്ഞ കേട്ടോ, മാറി പോകുന്നില്ല. അതങ്ങ് വിഷമിരിക്കുമായിരുന്നു തോന്നുന്നു ജാൻജിന്റെ കയ്യിൽ നിന്ന് കഴിക്കാൻ വേണ്ടി. അവർക്ക് എല്ലാം കൊടുക്ക്. അവിടെ എങ്ങാനും നമ്മുടെ വണ്ടിയായിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് ഇറങ്ങി ഓടിയേനെ. അവിടുന്ന് അവര് കാറില്ല, അതിന്റെ അപ്പുറത്തോട്ട് പോയത്. ടേൺ ബേബി ടേൺ. അന്നേരം നേരെ നിൽക്കുന്നുണ്ട് പോസ് ചെയ്യാൻ വേണ്ടി. ഫോട്ടോ എടുത്ത് ഇനി തിരിഞ്ഞോ തിരിഞ്ഞോ തിരിഞ്ഞോ. Oh, here it comes. Oh, no. Here it comes. Yeah.
ഇത് ആക്ച്വലി നമ്മുടെ രണ്ട് സൈഡിലും നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും ആനിമൽസ് വരുന്നുണ്ടേ. കൊടുക്കും. നോക്കണത്തോട്ട് ഒന്നുമില്ല. തീർന്നു മാറ്റിക്കും വേണ്ട. അവിടെയൊക്കെ എന്ത് ഡിമാൻഡ് ആയിരുന്നു. വലിയ സാധനമല്ല. ഐ തിങ്ക് ഇത് വന്ന് അതിൻ്റെ പ്രത്യേകമായിട്ടില്ല. അവരെ ഇത് മാത്രം ഇന്നോളെന്നാണ്, ക്യാരറ്റ് മാത്രം ഇന്നോളെന്നല്ല പറഞ്ഞേക്കുന്നത്. ഇത് ഇന്നേലായി ഇഷ്ടമുള്ളത് വേറെ ഏതാണ്ട് മുളിപ്പിച്ചിട്ടാണ് നോക്കണത്. മതിയായിരിക്കും. എനിക്ക് നോട്ടം കേട്ടിട്ട് പേടിയാവോ. ഇതേതാണ്ട് കഴിച്ച് ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. കണ്ണുപോലും തുറക്കുന്നില്ല. കണ്ണ് തുറക്ക. ഉച്ചയായോണ്ട് എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. അതുങ്ങളെല്ലാം അവിടുന്ന് ഇവിടുന്നൊക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്. അതെ, ഇപ്പുറത്ത് കുറേ ഉണ്ട്. അവിടെ ഉണ്ട്. ആ പൈസനെ നോക്കണം, അത് വരുമായിരിക്കും. കൈ മാറ്റിക്കാം. ഇങ്ങനെയാണ് ഈ സഫാരി പാർക്ക് ഉള്ളത്. കാരണം ഇതിനിങ്ങനെ ഇതൊന്ന് കാടിൻ്റെ ഒക്കെ ഒരു ഫീല് കിട്ടാനായിരിക്കും അവർ ഈ സഫാരി പാർക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ശരിക്കും ഒരു കാട് പോലെയൊക്കെ തന്നെയാണ്. കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ മരങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഇടയ്ക്ക് കുറച്ച് ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുങ്ങളൊക്കെ ഇവിടെ നിന്ന് വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. പിന്നെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ ചെളിയായിട്ടുണ്ട്. എല്ലാം ഉണ്ടല്ലോ, കാട്ടിൻ്റെ അതേ ഒരു ഇത് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയായിരിക്കും കുറേ ഇങ്ങനെ നല്ല രസമാണ്. അത് ഒത്തിരി ഏരിയ ഉള്ളതുകൊണ്ട് കാണാൻ രസമാണ്. നമുക്കിങ്ങനെ വണ്ടിക്കകത്തിരുന്നാൽ മതിയല്ലോ. കൊമ്പ് വന്നില്ലേ? ഡോങ്കിയാണോ? വന്നു. Oh my gosh. Oh yeah, huh? മാറാ പോകുന്നു. ഞാൻ മതി കുളിച്ചു തന്നെ. No, he doesn't like you. Where's the little... My friend, come on. അതേക്കല്ലേ ഇതിങ്ങനെ പാർക്ക് പോലെ ആയതുകൊണ്ട് ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. കാരണം പുറത്ത് ഭയങ്കര ചൂടാണെങ്കിലും മരങ്ങളുള്ളതുകൊണ്ട് നല്ല തണലൊക്കെ ഉണ്ട്. പിന്നെ കുറേ സീനറി, കുറേ കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടുത്തെ അവധിക്കാലം, അത് കാരണം കുറേ പിള്ളേർ സെറ്റൊക്കെ വരുന്നുണ്ട്. നല്ല രസമല്ലേ, കുറേ സാധനങ്ങളൊക്കെ കാണാമല്ലോ. അവിടെ വീണ്ടും ഒരു മയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഒരു സ്ലോ മോഷൻ എടുത്ത് നോക്കിയതാണ്. ഇത് കുറേ നേരമായിട്ട് അവിടെ തന്നെ നിൽക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അത് വേറെ എങ്ങോട്ടും പോകുന്നത് കാണുന്നില്ല. പിന്നെ ഒരു വൈറ്റ് മയിലുണ്ടായിരുന്നു. ഇതൊന്ന് പീലി വിടർത്താൻ കുറേ നേരം നോക്കിയിരുന്നു. അവസാനം കിട്ടിയത് ഇത് മാത്രം. അതിന് വലിയ മൂടില്ലായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും അതെങ്കിലും കിട്ടി. ഇന്നത്തെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഹിറ്റ് ദ ബെൽ ഐക്കൺ. താങ്ക് യു.